ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത് യു വി റെസിൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഇയറിങ്സ് ആണ്. അതിനുവേണ്ടി ആവശ്യമായിട്ടുള്ളത് മെറ്റൽ റിങ്സ്, ട്രയാങ്കിൾ ഷേപ്പിലുള്ളതും സ്ക്വയർ ഷേപ്പിലുള്ളതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിലിക്കോൺ മോൾഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഡ്രൈ ഫ്ലവേഴ്സും പിന്നെ ഡ്രൈ ലീവ്സുമാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഇയറിങ്സ് ആണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ യു വി റെസിനാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ യു വി റെസിൻ നമുക്ക് ആദ്യത്തെ മെത്തേഡിലുള്ള ഇയറിങ്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു എമൗണ്ട് യു വി റെസിൻ ഈ ട്രയാങ്കിൾ ഷേപ്പിലുള്ള റിങ്ങിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊരു സിലിക്കോൺ മാറ്റിൻ്റെ പുറത്താണ് ഈ റിങ് ഞാൻ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ വളരെ സഹായകരമായിരിക്കും. അപ്പോൾ യു വി റെസിൻ അപ്ലൈ ചെയ്തതിന് ശേഷം യു വി ലൈറ്റിൻ്റെ സഹായത്തോടെ ആദ്യത്തെ ലെയർ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് ചെറിയൊരു എമൗണ്ട് യു വി റെസിൻ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം അതിന് മുകളിലായി നമുക്ക് ആ ഡ്രൈ ഫ്ലവർ ഡ്രൈ ലീഫാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടിലും നമുക്ക് ഈ ഡ്രൈ ലീഫ് വെച്ച് കൊടുക്കാം. നമ്മൾ ചെറിയൊരു എമൗണ്ട് അപ്ലൈ ചെയ്തതിന് ശേഷം മുകളിൽ വെക്കുമ്പോൾ ഇത് നന്നായി തന്നെ അവിടെ സ്റ്റിക്കായിരിക്കും, ഇല്ലെങ്കിൽ അതിങ്ങനെ പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും അതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ചുകൂടി യു വി റെസിൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു ടൂത്ത് പിക്ക് കൊണ്ട് നമുക്ക് നന്നായിട്ട് അതിനെയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രണ്ട് ഇയറിങ്സും സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് യു വി ലൈറ്റിൻ്റെ ഹെൽപ്പോടുകൂടെ അതൊന്ന് ക്യൂർ ചെയ്തെടുക്കാം. ഞാൻ 5 മിനിറ്റ്സ് ആണ് ഇത് ക്യൂർ ചെയ്യാൻ എടുക്കുന്നത്. അതിനുശേഷം വീണ്ടും ഫൈനൽ ലെയർ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്ത് എല്ലാ സൈഡിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ യു വി ലൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കതൊന്ന് ആ സിലിക്കോൺ ഷീറ്റിൽ നിന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് യു വി റെസിൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്ത ഈ യു വി റെസിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ഇയറിങ്സിൻ്റെ ബാക്ക് പിന്നാണ് വെക്കുന്നത് ഞാൻ. ബാക്ക് പിൻ പ്ലേസ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും യു വി റെസിൻ ക്യൂർ ചെയ്യാൻ വെച്ച് കൊടുക്കാം. അങ്ങനെ ഇയറിങ്സ് തയ്യാറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഇയറിങ്സ് എന്ന് പറയുന്നത്. അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്ക്വയർ റിങ് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഒരു സിലിക്കോൺ മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഹാഫ് സ്പിയർ ഷേപ്പിലുള്ള രണ്ട് മോൾഡിലാണ് ഞാനിപ്പോൾ യു വി റെസിൻ ഒഴിച്ചു കൊടുത്തത്. ഇനി അത് നമുക്ക് ആ ഫസ്റ്റ് ലെയർ ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് സെക്കൻഡ് ലെയറിലേക്ക് ഈ ഡ്രൈ ഫ്ലവർ ഒന്ന് നുള്ളിയിട്ട് കൊടുക്കാം. വളരെ ചെറിയൊരു ഡ്രൈ ഫ്ലവേഴ്സാണത്. നമുക്ക് കൈകൊണ്ട് തന്നെ ചെറുതായിട്ട് പിച്ചി അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിനുള്ളിലേക്ക് കുറച്ച് സ്പ്രിങ്കിൾസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ സ്പ്രിങ്കിൾസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വീണ്ടും യു വി റെസിൻ ഒഴിച്ച് അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
അടുത്തതായി നമുക്ക് ഫൈനൽ ലെയർ യു വി റെസിൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ സ്ക്വയറിങ് ഇതേപോലെ അതിന് മുകളിൽ പ്ലേസ് ചെയ്യാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബാക്ക് റിങ്ങും അതിനും അടുത്തായി തന്നെ പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം വീണ്ടും അതിന് മുകളിൽ ഒരു ചെറിയൊരു ലെയർ യു വി റെസിൻ കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അവിടെ സെക്യൂറായി ഇരിക്കും. വീണ്ടും നമ്മൾ യു വി റെസിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഞാനിപ്പോൾ ഇവിടെ ഡ്രൈ ഫ്ലവേഴ്സാണ് ഉപയോഗിച്ചത്. അതുപോലെ നിങ്ങൾക്ക് ഗ്ലിറ്റേഴ്സോ പല തരത്തിൽ ആഡ് ചെയ്ത് ഇതുപോലത്തെ അടിപൊളി ഇയറിങ്സ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. യു വി റെസിൻ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഇയറിങ്സ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോർ വാച്ചിങ്.